മരണവും സംഭവിച്ചിട്ടെ നമുക്ക് ആഖിറത്തിലേക്ക് ചെല്ലുമ്പോ അല്ലാഹുവിനെ കാണാൻ കഴിയണം. അല്ലാഹുവിനെ കാണണമെങ്കിലോ നമ്മുടെ കണ്ണ് സൂക്ഷിക്കണേ. ഈ ചെറുപ്പക്കാരൻ 1,50,000 രൂപ ശമ്പളം വാങ്ങിയിരുന്ന ചെറുപ്പക്കാരന് ഒരു ദിവസം അല്ലാഹു കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചെടുത്തു കളഞ്ഞു. കണ്ണ് കാണാനില്ല. ആ ചെറുപ്പക്കാരൻ ഇന്ന് സുബഹിയുടെ മുമ്പ് എഴുന്നേറ്റിട്ട് പൊട്ടി പൊട്ടി കരയുകയാണ്, അല്ലാ എനിക്കൊന്ന് കണ്ണിന്റെ കാഴ്ച ശക്തി നീ തിരിച്ചു തന്നിരുന്നെങ്കിലേ ഞാൻ ആ കണ്ണുകൊണ്ടേ അല്ലാ. എന്തിനാണ്? കല്യാണം കഴിക്കാനാണോ? അതല്ലെങ്കിൽ ടൂറ് പോവാനാണോ? പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാനാണോ? ഉമ്മയെ കാണാനാണോ? കൂട്ടുകാരെ കാണാനാണോ? ഉപ്പയെ കാണാനാണോ? പ്രകൃതിയുടെ ഭംഗികൾ ആസ്വദിക്കാനാണോ? അല്ല അല്ല. 25 വർഷം വരെ ജീവിക്കാനുള്ള ആയുസ് അല്ലാ നീ എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഈ 25 വർഷം വരെ എൻ്റെ കണ്ണിന് ഒരു കുഴപ്പവുമില്ലായിരുന്നു. നല്ല സുന്ദരമായ കണ്ണുകളായിരുന്നു. ആ കണ്ണുകൊണ്ട് വിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് നോക്കി ഓതാൻ എൻ്റെ മുന്നിലെ അവസരങ്ങൾ ഉണ്ടായിരുന്നു, സമയങ്ങൾ ഉണ്ടായിരുന്നു, നേരങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയം ഞാനതിന് ചെലവഴിച്ചില്ല. ഓ ചെറുപ്പക്കാരാ, നിന്റെ മുന്നിലും ഖുർആൻ ഓതാനുള്ള സമയമില്ലേ? ഓ പെങ്ങളെ, ഖുർആൻ ഓതാനുള്ള സമയമില്ലേ? സമയമായ സമയം മുഴുവനും മൊബൈൽ ഫോണിന്റെ മുന്നിലാണോ? ഇൻസ്റ്റാഗ്രാമിന്റെ മുന്നിലാണോ? ഫേസ്ബുക്കിന്റെ മുന്നിലാണോ? IPL കാണുകയാണോ? സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ. ഈ ചെറുപ്പക്കാരൻ കരയുകയാണ്, 25 വർഷം വരെ സുന്ദരമായ കണ്ണെനിക്കുണ്ടായിട്ട് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ഖുർആൻ നോക്കിയോതാൻ എന്റെ ഈ കണ്ണുകൊണ്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലാ നീ എങ്ങാനും കണ്ണിന്റെ കാഴ്ച ശക്തി എനിക്ക് തിരിച്ചു തന്നാൽ ആ കണ്ണുകൊണ്ട് ഞാൻ എൻ്റെ വിശുദ്ധ ഖുർആൻ ഒന്ന് ആദ്യം മുതലേ അവസാനം വരെ ഒന്ന് പൂർണ്ണമായി നോക്കിയോതാൻ ഞാൻ സമയം ചെലവഴിക്കുമല്ലാ. ഓ സഹോദര, എത്ര മണിക്കൂറുകളാ പലതിൻ്റെ മുന്നിലും നമ്മൾ സമയം ചെലവഴിക്കുന്നത്? ഈ വിശുദ്ധ റമദാൻ അതേ പുണ്യങ്ങളുടെ പൂക്കാലമല്ലേ? വിശുദ്ധ ഖുർആനിൻ്റെ വാർഷിക മാസമല്ലേ? ഈ റമദാൻ കഴിയുന്നതിന് മുമ്പേ ഈ പരിശുദ്ധമായ പള്ളിയിൽ വന്നിരുന്ന് അതുപോലെ ഓരോരുത്തരും അവരവരുടെ വീടുകളിലിരുന്ന് അവരവരുടെ പള്ളികളിലിരുന്ന് അതേ പൂർണ്ണമായി തെറ്റുകൂടാതെ ആദ്യം മുതൽ അവസാനം വരെ എത്ര സമയമെടുത്താലും വേണ്ടില്ല. നിങ്ങൾ കുറേ സമയമെടുത്തിട്ട് ഒരു ജുസ് ഓതലാണ് നല്ലത്. അതേ സമയത്ത് നിങ്ങൾ തെറ്റുകളോടെ ശ്രദ്ധിക്കാതെ കുറേ ഖത്മകൾ ഓതുന്നതിനേക്കാളും നല്ല ശ്രദ്ധയോടുകൂടെ ഒരു ഖത്മ ഓതലാണ്. അതുകൊണ്ട് നല്ല മനസ്സോടെ ഈ റമദാനിൽ ചുരുങ്ങിയത് ഒരു ഖത്മെങ്കിലും ഒരു തെറ്റുകൾ കൂടാതെ ശ്രദ്ധയോടുകൂടെ ഞാൻ ഓതി തീർക്കുമെന്ന് ഈ സദസ് പിരിയുമ്പോ തീരുമാനമെടുത്ത് പിരിഞ്ഞോ. അല്ലാഹ് ബറക്കത്ത് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മുടെ നിയ്യത്തുകളെ നന്നാക്കി തരട്ടെ. നല്ല നിയ്യത്തുകൾ നമുക്കുണ്ടാകണോ? നിയ്യത്തുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ നിയ്യത്ത് അത് വലിയ പുണ്യമാണ്. ഏത് വിഷയങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ ഭാഗത്ത് നല്ല നിയ്യത്തുകൾ ഉണ്ടായാൽ ആ നിയ്യത്തിന് വലിയ കൂലി അല്ലാഹു നമുക്ക് തരും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ പറയുന്നത് മല്ലം യദൽ ഖൗലസ് സൂരി വൽ അമല ബിഹി ഇൻ
നിന്റെ നാവ് കൊണ്ട് നീ തിന്മകൾ പറയുന്നത് നിർത്താതെ, നീ തോന്നിവാസങ്ങൾ കാണാതെ കാണുന്നത് നിർത്താതെ, നീ അനാവശ്യങ്ങൾ ചെയ്യുന്നത് നിർത്താതെ, നീ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നത് വെറുതെയാണ് മോനെ, വെറുതെയാണ് മോളെ, വെറുതെയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നവര് അവരെ ആ സമയങ്ങളിൽ ഇബാദത്തുകളിൽ മുഴുകണം. നോമ്പുകാരന്റെ ഉറക്ക് പോലും വലിയ ഇബാദത്താണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീ ഒരു മണിക്കൂർ കൂടുതൽ ഉറങ്ങിയാലും സാരമില്ല, പക്ഷേ നീ നിന്റെ നാവ് കൊണ്ട് വേറെ ഒരാളുടെയും ഗൈബത്ത് പറയാൻ ഈ റമദാൻ നീ ഉപയോഗപ്പെടുത്തരുത്. തോന്നിവാസങ്ങൾ കാണാൻ ഈ റമദാൻ നമ്മൾ ഉപയോഗപ്പെടുത്തരുത്. വളരെ ഗൗരവത്തോടുകൂടെ ഈ വിശുദ്ധ റമദാനിനെ സ്വീകരിച്ച് യാത്രയാക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. വലിയ ഗൗരവമായ ബോധങ്ങൾ നമുക്കുണ്ടാകണം. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ റഹ്മാനേ.